ഇന്നായിരുന്നു ഇന്ത്യ ന്യൂസിലൻഡ് ആദ്യത്തെ T20. ഇന്ന് 12 മണിക്കായിരുന്നു മത്സരം. എന്നാൽ ടോസ് ഇടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ശക്തമായ മഴയാണ് വെല്ലിംഗ്ടണിൽ. ഇന്ന് മഴയുണ്ടാകുമെന്ന അപ്ഡേറ്റ് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. യുവതാരങ്ങൾ വലിയ പ്രതീക്ഷയോടെയാണ് ഇന്നത്തെ മാച്ചിന് വേണ്ടി കാത്തിരുന്നത്. പക്ഷേ ഭാഗ്യമില്ല. സഞ്ജുവിൻ്റെ ഒരു വെടിക്കെട്ട് കാത്തിരുന്ന മലയാളി ആരാധകർക്ക് നിരാശയായിരുന്നു ഫലം. മഴ കുറഞ്ഞാൽ മാത്രമേ ഇനി കളി തുടങ്ങുകയുള്ളൂ. മഴ നിർത്താതെ പെയ്താൽ കളി ഉപേക്ഷിക്കാനും സാധ്യതയുണ്ട്. കാരണം ഓൾറെഡി 1 മണിക്കൂർ ലേറ്റായി. അല്ലെങ്കിൽ പിന്നെ ഓവറുകൾ വെട്ടിച്ചുരുക്കി കളി തുടങ്ങും. നിലവിലെ റിപ്പോർട്ട് അനുസരിച്ച് കളി ഉടനെ തന്നെ തുടരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി മഴ കൂടിയാൽ കളി തുടരില്ല. ന്യൂസിലാൻഡിലെ വെല്ലിംഗ്ടണിൽ രാവിലെ മുതൽ ശക്തമായ മഴയാണ്. ഇന്നത്തെ T20യുടെ കാര്യം തീരുമാനമായി എന്ന് തന്നെ പറയേണ്ടി വരും. മഴയുമായി കൂടുതൽ അപ്ഡേറ്റ് വന്നാൽ നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ക്രിക്കറ്റ് വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.